ഹലോ ഗൈസ്, ഹർഷ് വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറമ്പിക്കുളം പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഇപ്പോൾ പൊള്ളാച്ചിയിലാണ് നിൽക്കുന്നത്. കാലത്ത് ഇവിടെ എത്തിയപ്പോൾ ആകെ സീന്, ബസ് മിസ്സായി. കൺമുന്നിൽ കൂടെ ബസ് പോയി. ഇനി 3:30 ബസ് വരണം. പക്ഷെ ആ ബസ്സിൽ പോയി കഴിഞ്ഞാൽ ബസ്സിൽ തന്നെ ഇരിക്കേണ്ടി വരും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബസ്സിലിരുന്ന് അതിൽ തന്നെ തിരിച്ചു വരേണ്ടി വരും. 5 മിനിറ്റ് അവിടെ ഹാൾട്ട് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ ബസ്സിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്കുള്ള കാഴ്ചകൾ കാണാം എന്ന് വെച്ചിട്ട് ഞങ്ങൾ എന്തായാലും ഇറങ്ങിയതല്ലേ കൊണ്ട് പോകാൻ നിൽക്കുകയാണ്. സോ ഇപ്പോൾ ബസ് കാത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറമ്പിക്കുളത്തേക്കുള്ള യാത്രയാണ്. തേരാപ്പാര പൊള്ളാച്ചി റോഡിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. 3 മണിക്കാണ് ബസ്. സോ 2 മണിയായി. റേഷനിൽ പണ്ടാരാണെങ്കിൽ നടക്കണം. ഞാൻ ഹോട്ടൽ നോക്കിയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടാണ്. ബസ് കിട്ടി. KSRTC, സോറി, തമിഴ്നാട് ബസ്. മലയാളികളൊക്കെ ഉണ്ട് കൂടെ. ഫുള്ള് ബസ്സിൽ തന്നെ. ബസ് അവിടെ പോയി ഒരു 15 മിനിറ്റ് നിൽക്കും. അങ്ങനെ ഇതേ ബസ്സിൽ തന്നെ തിരിച്ചു വരണം, അല്ലെങ്കിൽ പിന്നെ ഹാൾട്ട് ചെയ്യണം. അപ്പോൾ ഇതേ ബസ്സിൽ തന്നെ തിരിച്ചു വരാൻ വേണ്ടിയിട്ടാണ്. ബസ്സിൻ്റെ ഏറ്റവും ഫ്രണ്ടിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കണം. പൊള്ളാച്ചി മുനിസിപ്പാലിറ്റി. നമ്മളിപ്പോൾ തമിഴ്നാടിൻ്റെ ആനവണ്ടിയായ TNTCയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആക്ച്വലി ഇങ്ങോട്ടേക്ക് വരാനുള്ള വഴി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാലക്കാട് സ്റ്റേഡിയത്തിൽ നിന്ന് നേരിട്ട് ബസ്സുണ്ട് പറമ്പിക്കുളത്തേക്ക്. അതല്ലാന്നുണ്ടെങ്കിൽ വരേണ്ട വഴി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിന്നിപ്പോൾ വന്നത് കൊല്ലങ്കോട്ട് നിന്ന് പൊള്ളാച്ചിക്ക് ബസ് കയറി. കൊല്ലങ്കോട് വരെ ഞാൻ വന്നത് സ്കൂട്ടറിലാണ്. അവിടെ നിന്ന് പൊള്ളാച്ചിക്ക് ബസ് കയറി. അവിടെ നിന്ന് അങ്ങനെ നേരിട്ട് പറമ്പിക്കുളത്തേക്ക് ബസ്സുണ്ട്. പക്ഷെ ബസ് വന്നിട്ട് കാലത്ത് 6:30 ആ സമയത്തും, പിന്നെ 11:30, പിന്നെ വന്നിട്ട് 3:30ക്കാണ്. അപ്പം 3:15 ഞാൻ വന്നത് 3:15 ബസ്സിനപ്പോൾ കയറിയിരിക്കുന്നത്. ആക്ച്വലി ഇപ്പോൾ ഈ 3:15 ബസ്സിൽ കയറി കഴിഞ്ഞാൽ ഈ ബസ് തന്നെയാണ് തിരിച്ചു വരിക. ഈ ബസ്സാണ് ലാസ്റ്റ് ബസ്. അപ്പോൾ നമുക്ക് ഈ ബസ്സിൽ തന്നെ വരണം. മറ്റേ പ്രൈവറ്റ് വാഹനങ്ങളിലൊക്കെ പോയി നമ്മൾ റൂം എടുത്തിരിക്കുകയാണെങ്കിൽ ഓക്കെ, അല്ലാന്നുണ്ടെങ്കിൽ ഇതാണ് ലാസ്റ്റ് ബസ്. ഫുള്ള് 2 സൈഡും പുളിമരമാണ്. നല്ല ഡിസൈൻ ചെയ്ത് വെച്ച പോലെ ഉണ്ട്. ആക്ച്വലി നമ്മൾ പറമ്പിക്കുളത്തേക്ക് പോകണമെങ്കിൽ, പറമ്പിക്കുളം സ്ഥിതി ചെയ്യുന്ന കേരളത്തിലാണ്. പക്ഷേ പറമ്പിക്കുളത്തേക്ക് പോകണമെങ്കിൽ തമിഴ്നാട്ടിൽ കൂടെ പോകണം. അതാണൊരു പ്രത്യേകത. നമ്മളിപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് എൻ്റർ ചെയ്തു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല വെയിലാണ്, കട്ട വെയിലാണ്, അൺസൈക്കബിൾ വെയിൽ. നമ്മുടെ ഡ്രൈവറിനെ കാണിച്ചതാണ്. അണ്ണനായി പറഞ്ഞു. അണ്ണൻ പറയണത് ഇനി വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം വരുമെന്നാണ്. നമ്മുടെ ബാക്ക് സീറ്റിൽ നിലമ്പൂരത്തൊരു ആളാണ്. പേരെന്താണ്? പ്രദീപ്. നിലമ്പൂർ തന്നെ. ഇവിടെ എന്താ സംഭവം? വർക്കാ? എന്തിൻ്റെ വർക്കായിട്ട് വന്നാണ്? അപ്പോൾ എങ്ങനെ ഇവിടെ മാസം വീട്ടിൽ പോകും? എങ്ങനെയാണ് പോണത്? 10-15 ദിവസം കൂടുമ്പോൾ പോകും.
മൂപ്പര് ഇന്നിപ്പോൾ നാട്ടിൽ പോയിട്ട് വരുമല്ലേ? നാട്ടിൽ പോയിട്ട് വരുന്നതാണ്. നമ്മുടെ അടുത്ത് ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. ഇവിടുന്ന് എന്തെങ്കിലും മൃഗങ്ങളൊക്കെ കണ്ടിട്ടുണ്ടോ? എന്തിനൊക്കെ കരടിയൊക്കെ കണ്ടു. കരടി, പിന്നെ ആന കാട്ടുപോത്ത്. മൂപ്പരെല്ലാത്തിനെയും കണ്ട ആളാണ്. മനുഷ്യന്മാരായിട്ട് നല്ല അണക്കത്തിലാവുകയാണ് ഇവരൊക്കെ. ശരിക്കും പറഞ്ഞാൽ ഇങ്ങോട്ടേക്കൊക്കെ പ്രൈവറ്റായിട്ട് വരുന്നുണ്ടെങ്കിൽ 10-200 രൂപ കൊടുക്കണം എന്നാണ് തോന്നണം. നമ്മളിവിടെ TNTCയിലായി വരുന്നത് കൊണ്ട് വെറും 45 രൂപയാണ് ചിലവ് വന്നുള്ളൂ പൊള്ളാച്ചിയിൽ നിന്ന്. ഇവിടുത്തെ ട്രൈബൽസുകൾക്ക് ഇവിടെ ഒരുപാട് ജോലികൾ കൊടുത്തിട്ടുണ്ട് എന്നാണ് കേട്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് അവരാണ് ഈ പട്ടാളത്തിൻ്റെ യൂണിഫോമൊക്കെ ഇട്ട് നിൽക്കുന്നതെന്നാണ്. എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈം കാട്ടാൻ്റെ അടുത്ത് കൂടെ നമ്മൾ പോണത്. ആർക്കും ഒരു പേടിയില്ല, അതാ സീന്. അടിപൊളി. ആനനെ ഫസ്റ്റ് ടൈം തൊട്ടടുത്ത് ഇങ്ങനെ കാട്ടാൻ്റെ ഫസ്റ്റ് ടൈം ഇങ്ങനെ കാണുകയാണ്. അടിപൊളി എക്സ്പീരിയൻസ്. ബസ്സിൽ മുഴുവൻ ഇവർ യൂണിഫോം ഒക്കെ ഇട്ടിട്ട് കുറേ പേരുണ്ട് വണ്ടിയിൽ. കാട്ടുകോഴി, മയില്, അടിപൊളി.
നമ്മളിപ്പോൾ പറമ്പിക്കുളത്താണ് ബസ് എത്തിയിട്ടുള്ളൂ. ഇനി 15 മിനിറ്റ് ബസ് ഇവിടെ നിൽക്കും. അത് കഴിഞ്ഞ് വീണ്ടും പോകും. ഇടയിൽ ഒരുപാട് അവിടെ ആന, മയിൽ, മാന് എന്തെങ്കിലും പലതിനെയും കണ്ടു. പക്ഷേ സീന് ഫോണിലായതുകൊണ്ട് പലതും നമുക്ക് എടുക്കാൻ പറ്റിയില്ല.